തുടികൊട്ടി പാട്ടും പാടി നാടാകെ തുയിലുമുണർത്തി കഥയുടെ പാണ്ഡവുമേറി പാണനെത്തി അരവയറന്നം തേടി പാണനെത്തി. മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ പാടിയ വടക്കൻ പാട്ടിന്റെ ഈരടിയിൽ കടത്തനാട്ടിലെ പെരുങ്കൊല്ലൻ ചാമന്റെ ആരും അറിയാത്ത കഥ പറയാ. പെരുങ്കൊല്ലൻ ചാമന്റെ കൊല്ലക്കുടിയില് നീലി പെണ്ണവൾ ഋതുമതിയാ കുറുക്കൊല പന്തലുയർന്നു നാക്കിലെ സദ്യ വിളമ്പി ചാമന്റെ കുടിയിൽ ഉത്സവമായി. സ്വപ്നങ്ങൾ തളിരിട്ട കാലം പെണ്ണിൻ മംഗല്യമുറപ്പിച്ച നാളിൽ ദുർവിധി പോലെയ വാർത്തയെത്തി കടത്തനാടൻ കളരിയിലെ പേരുകേട്ട ചേകവരാ. ആരോമരുണ്ണി മരിങ്ങോടരും അംഗം കുറിച്ചു അന്നാളിൽ. ദൂരം വീട്ടിന് ദൂതരത്തി ചാമന്റെ കുടിയിൽ ദൂതരത്തി അംഗം ജയിക്കുവാൻ ആരോമരുണ്ണിക്ക് ചുരുകയിലൊന്നു പണിതിടേണം. നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥനയോടെ പെരും കൊല്ലനാലയിൽ കടന്നിരുന്നു. ആലയിലൂതി പഴുപ്പിച്ച ലോഹത്തിൽ ആഞ്ഞടിച്ചിടുമ്പോൾ മനം പറഞ്ഞു ഈ അംഗമാരോമൽ ജയിച്ചിടണേ. ചുരികത്തലപ്പിന്റെ മൂർച്ച നോക്കിയിടുമ്പോൾ പിന്നിൽ കേട്ടൊരു പൊട്ടിച്ചിരി അരിങ്ങോടർ ഗുരുകളൻ പൊട്ടിച്ചിരി. അംഗച്ചുരികയിൽ മുള്ളാണി മാറ്റി മുളയാടി വെക്കാൻ കൽപ്പന നൽകി അരിങ്ങോട്. ചതിയേ ചെയ്യില്ല തമ്പ്ര ചതിയേനറിയില്ല തമ്പ്ര. പണക്കിഴികൾ മുമ്പിൽ എറിഞ്ഞു കൊടുത്തവർ പാട്ടിലാക്കാൻ നോക്കി പെരുങ്കൊല്ലനെ. വഴങ്ങാത്ത കൊല്ലന്റെ മുന്നിൽ വെച്ചവരെന്ന് നീലി പെണ്ണിനെ കൊണ്ടുപോയി കൊണ്ടുപോയി. നീലിതൻ മാനം കാക്കാൻ വഴിയില്ലാതെ ആ ചതി ചെയ്തു കൊല്ലൻ. അങ്കത്തട്ടിൽ മുറിഞ്ഞു ചുരിക മുറിച്ചുരിക കൊണ്ട് വധിച്ചരിങ്ങോടരെ. കൊല്ലൻ ചതിച്ചത് നാടറിഞ്ഞു കേട്ടവർ കോപാന്തര. വാരിക്കുണ്ടവും കുറുവടിയുമേന്തി ആ ഗ്രാമം മുഴുവനുമെത്തി. ചതിയനും കൊല്ലനെ തേടിയെത്തി നേരറിയാതെ ഓടിയെത്തി. മാനം പോയൊരു നീലി പെണ്ണവൾ ഒരു മുടക്കയറിൽ ജീവനൊടുക്കി. മനമുതുകല്ലാക്കി മാറ്റിയ ചാമൻ നിശ്ചയത്തോടെ ആലയിലെത്തി. എരിയുന്ന കരടിന് പന്തം കൊളുത്തി സ്വന്തം കുടിക്കവൻ തീ കൊളുത്തി. പ്രതികാരദാഹത്തോടെത്തി ഓരെല്ലാം ആ കാഴ്ച കണ്ടങ്ങ് സ്തബ്ധരായി തീർന്നു. ആ കുടിലിൽ ഒരു തീ പന്തമായി മാറി ചാമൻ. ചൊല്ലുവിൻ കൂട്ടരെ ചൊല്ലുവിൻ നിങ്ങളീ ചാമന്റെ ചെയ്തികൾ അന്യായമോ. വിധിയെഴുതൂ നിങ്ങൾ വിധിയെഴുതൂ. ചതിയനാണോ കൊല്ലൻ ചതിയനാണോ. ബാണന്റെ തുടിയിലും ബാണന്റെ പാട്ടിലും